കർണാടകയിൽ നിന്ന് വനത്തിലൂടെ കാൽനടയായി കേരളത്തിലേക്ക് വരാൻ ശ്രമിച്ച നാല് മലയാളികളെ കർണാടക വനം വകുപ്പ് പിടികൂടി. കൃഷിപ്പണിക്ക് പോയ പേരാവൂർ സ്വദേശികളാണ് പിടിയിലായത്. ഇവരെ വിരാജ്പേട്ടയിലെ നിരീക്ഷണ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. കണ്ണൂർ ജില്ലയിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലുണ്ടായിരുന്ന ഒരാൾ കൂടി ആശുപത്രി വിട്ടു. പേരാവൂർ സ്വദേശികളായ രാധാകൃഷ്ണൻ, അനീഷ്, സനിൽ, കാക്കേങ്ങാട് സ്വദേശിയായ പ്രഭാകരൻ എന്നിവരെയാണ് കർണാടക വനംവകുപ്പ് പിടികൂടിയത്. മണിക്കൂറുകളോളം വനത്തിലൂടെ നടന്ന ഇവർ അതിർത്തിയോട് ചേർന്നുള്ള അറബിത്തട്ട് മേഖലയിൽ വെച്ചാണ് പിടിയിലായത് എന്നാണ് സൂചന. ഇവരെ വിരാജ്പേട്ടയിലെ നിരീക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. കർണാടക അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ നേതൃത്വത്തിലായിരുന്നു നടപടി. അനീഷ്, രാധാകൃഷ്ണ ഇവരിബ്ബരു കൂട പെരൂരു ഗ്രാമദവരു, കേരളത്തിലിരുവന്തവരു, മത്തെ ശനിൽ ഇവരു വല്ലരവള്ളിയവരു, പ്രഭാകരൻ ഇവരിക്ക് 65 വർഷം, ഇവരു കാക്കേങ്ങാട് ഇരിട്ടി താലൂക്കവരു. കർണാടകയിൽ നിന്നും ചില ഏജന്റുമാർ പണം വാങ്ങി വനത്തിലൂടെ ആളുകളെ കേരളത്തിലേക്ക് കടത്തിവിടുന്നു എന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കർണാടക വനംവകുപ്പ് പരിശോധന കർശനമാക്കിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 60-ലേറെ മലയാളികൾ കർണാടകയിൽ നിന്ന് വനത്തിലൂടെ കാൽനടയായി കേരളത്തിലെത്തിയിരുന്നു. കാലാങ്കി, തൊട്ടിപ്പാലം, കച്ചേരിക്കടവ്, ആറളം മേഖലകളിൽ എത്തിയ ഇവരെ കേരള പോലീസും ആരോഗ്യവകുപ്പും നിരീക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. അതിനിടെ കണ്ണൂർ ജില്ലയിൽ രോഗം സ്ഥിരീകരിച്ച 112 പേരിൽ ഒരാൾ കൂടി ആശുപത്രി വിട്ടു. ചെറുവാഞ്ചേരി സ്വദേശിയായ 24-കാരനാണ് രോഗം ഭേദമായത്. ഇതോടെ ജില്ലയിൽ ആശുപത്രി വിട്ടവരുടെ എണ്ണം 58. 54 പേർ നിലവിൽ ചികിത്സയിലുണ്ട്. 280 സാമ്പിളുകളുടെ പരിശോധനാ ഫലമാണ് ഇനി വരാനുള്ളത്. 24 കണ്ണൂർ.